1.5 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്ത ശേഷമാണ് 1.5 കിലോ. ഇനി അതിലേക്ക് ഒരു 3 വലിയ സവാള നീളത്തിൽ അരിഞ്ഞതും ഒരു 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും കൂടി നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കുക. ഇനി ഒരു 2.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും 2 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും ചേർത്ത് കൊടുക്കാം. ഒരു 2 മീഡിയം സൈസ് തക്കാളിയും കൂടി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ഒരു 5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും പിരിയൻ മുളക് പൊടിയാണ്, 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്ത് 1/2 കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് കുക്കറിലേക്ക് അടപ്പത്തേക്ക് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒറ്റ വിസിൽ കേട്ടെടുത്താൽ മതി. നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കനാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി വേപ്പിലയും മല്ലിയിലയും കൂടി തൂക്കി കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് എടുക്കാം. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചിക്കൻ കറി ഉണ്ടാക്കി നോക്കണേ, നല്ല കുറുകിയ ഗ്രേവി ആയിട്ട് കിട്ടും.